ഇടിമിന്നലേറ്റ് 2 നില വീടിന്റെ ഒരു വശം തകർന്നു. ശൃംഗപുരം ഭാരതീയ വിദ്യാഭവൻ സ്കൂളിന് സമീപം ഈരെഴുത്ത് കുമാരൻ മകൻ അനിരുദ്ധരന്റെ വീടിന്റെ ഒരു സൈഡാണ് തകർന്നത്. വീടിന്റെ പടിഞ്ഞാറേ ഭാഗത്തെ മുകളിലെ പാരപ്പറ്റിന്റെ ഒരു ഭാഗം ഇടിമിന്നലിൽ തകർന്നു വീണ് അടിയിലെ കാർപോർച്ചിലെ ഷീറ്റുകൾ തകർത്തു. BMW കാറിന്റെ ബോണറ്റിനും കേടുപാടുകൾ സംഭവിച്ചെന്ന് അനിരുദ്ധരൻ പറഞ്ഞു. പവർ നമ്മളിപ്പോൾ വീടിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്ത് വരാതിരുന്നതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഇത്രയും സംഭവിച്ചിട്ടുള്ളൂ. അത് ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിൽ മറ്റെന്തെങ്കിലും കാര്യമായ ഒരു സംഭവങ്ങളൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കൂടുതലായിട്ടുള്ളൊരു ഇത് വന്നേനെ. എന്തായാലും ഇതിപ്പോൾ നമ്മുടെ അയൽവാസികളായിട്ടുള്ളവരൊക്കെ കണ്ടിരുന്ന സംഭവങ്ങളാണ്. ശരിക്കും അവർ വീട്ടിൽ നിന്നുകൊണ്ട് ഇത് ഒരു തീകോളം ഈ വീടുമൊക്കെ ഒന്ന് പതിക്കണത്. വീടിന്റെ ഉള്ളിലേക്ക് തീക്കോളം പോലെ വരുന്നത് കണ്ട് വീട്ടുകാർ ഭയന്നു. 1:15 ആയിട്ടുണ്ടാവും. ആ സമയത്താണ് ഭയങ്കര മഴയായിരുന്നു. അതിൻ്റെ ഇടയിൽ പെട്ടെന്നൊരു ഇടി വെട്ടി. ശരിക്കും ഉള്ളിലേക്ക് ഞങ്ങൾ ഹാളിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഉള്ളിലേക്ക് കയറിയിട്ടാണ് ശരിക്കും ഒരു തീകോളം വരുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് എന്തൊക്കെയോ ഇടിഞ്ഞ് വീഴുന്ന പോലെ തോന്നി. അപ്പോൾ ജനലിൽ കൂടെ നോക്കിയപ്പോഴാണ് മേലേന്ന് കുറേ കല്ലും കട്ടയൊക്കെ താഴെ വീണ് കിടക്കണ കണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് മഴ മാറിയതിന് ശേഷമാണ് പുറത്തോട്ട് വന്ന് നോക്കിയപ്പോൾ കാറിൻ്റെ ഗ്ലാസ്സിന് പറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പോർച്ചിന് സംഭവിച്ചിട്ടുണ്ട്, കുറച്ച് ഭാഗം പൊട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ മൊത്തത്തിൽ അവിടെ പാരപ്പറ്റിൻ്റെ അവിടെ നിന്നാണ് ഒരു പോർഷൻ അങ്ങനെ തന്നെ ഇടിഞ്ഞ് വീണേക്കണത്. ശരിക്കും എല്ലാവരും ഭയങ്കരമായിട്ട് പേടിച്ചു പോയി എന്നുള്ളതാണ് സംഭവം. ഉള്ളിലേക്ക് ശരിക്കും അതിൻ്റെ ഒരു ലൈറ്റ് ഉള്ളിലേക്ക് ശരിക്കും വന്നു, ഇടിവെട്ടിൻ്റെ ഇടിമിന്നലിൻ്റെ. അങ്ങനെ ഭയങ്കര ഒരു പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. എല്ലാവരും കണ്ടതാണ്. ഇപ്പൊ തൊട്ടപ്പുറത്തുള്ള അയൽവാസികളൊക്കെ കണ്ടിട്ടുണ്ട്. അവര് അവിടെ നിന്ന് കാണുമായിരുന്നു ആ ഒരു തീയുടെ ആ ഒരു ഇത് വരുന്നത്. വാർഡ് കൗൺസിലർമാരായ CS സുവിന്ദും പാർവതി സുകുമാരനും സംഭവസ്ഥലം സന്ദർശിച്ചു.